പേജ് ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെറുതെ വീട്ടിലിരുന്ന് കിളി പറഞ്ഞപ്പോൾ വിചാരിച്ചു ഒന്ന് പുറത്തോട്ടൊക്കെ ഇറങ്ങി ഒന്ന് നടന്ന് നമ്മൾ റിവർ സൈഡിലേക്കൊക്കെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. കാരണം അവിടെ വെള്ളം കയറിയിട്ട് പിന്നെ ഞാൻ ആ ഏരിയയ്ക്ക് പോയില്ലായിരുന്നു. എന്തായി കാര്യങ്ങൾ എന്തായെന്നൊക്കെ നോക്കാം. വാ, ഒരു നൈസ് സീനാണ്. വന്നപ്പോൾ തന്നെ ആരോ കിളികൾക്കൊക്കെ ഫുഡ് കൊടുക്കുന്നു. നോക്കിയേ, ഒരു രസമാണ് കേട്ടോ ഇങ്ങനെ റിവർ സൈഡിലൊക്കെ വന്ന് കുറച്ച് നേരം ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ടിരിക്കാനൊക്കെ. വെള്ളമൊക്കെ കുറേ പോയി കേട്ടോ, വെള്ളമൊക്കെ കുറേ ഇറങ്ങി. ഞാൻ എൻ്റെ അന്നത്തെ വീഡിയോയിൽ കാണിച്ച ഇതൊക്കെ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ഇന്ന് വരങ്ങ് ഇവിടെ എല്ലാം വെള്ളമായിരുന്നു കേട്ടോ, ഇവിടെ എല്ലാം ഫുള്ള് വെള്ളമായിരുന്നു. ആ ഒരു ബോട്ടൊക്കെ മറിഞ്ഞു കിടക്കുന്നു അവിടെ കേട്ടോ, എന്താണെന്ന് അറിയത്തില്ല. ഓ, ആരുടെ ബോട്ടൊക്കെ അന്ന് വെള്ളത്തിൽ മുങ്ങിപ്പോയതാ കേട്ടോ. ഇതെല്ലാം ഈ കസേര എല്ലാം വെള്ളത്തിൻ്റെ അടിയിലായിരുന്നേ. ഉണ്ടോ, അവിടെ ഒരു ബോട്ട് ആരുടെയോ മുങ്ങി വെള്ളത്തിൽ പോയി. ഫുള്ള് വെള്ളമൊക്കെ കയറി കിടക്കുന്നു അവിടെ കണ്ടോ, അവിടെ ഫുള്ള് സീനായി കിടക്കുന്നു. പക്ഷെ വെള്ളമല്ല, നല്ല കണക്ക് കുറേ താഴോട്ട് വലിഞ്ഞിട്ടുണ്ട് കേട്ടോ, ഫുള്ള് പോയി, വെള്ളമെല്ലാം പോയി. നമുക്ക് ജസ്റ്റ് ഇതുവഴി ഇങ്ങനെ നടന്ന് പോയി അപ്പുറത്തെ സൈഡിലാണ് ഈ കസേര കണ്ടോ, ഈ ചെയറൊക്കെ അന്ന് വെള്ളത്തിൻ്റെ അടിയിലായിരുന്നു. നിങ്ങൾ എൻ്റെ ആ പഴയ വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇവിടെ എല്ലാം ഫുള്ള് ഇതെല്ലാം വെള്ളത്തിൻ്റെ അടിയിലായിരുന്നു. ഈ കസേര എല്ലാം വെള്ളത്തിൻ്റെ അടിയിലായിരുന്നു. നമുക്ക് ജസ്റ്റ് അപ്പുറത്തോട്ടൊക്കെ നടന്ന് നോക്കിയിട്ട് വരാം. ഞങ്ങൾ സമ്മർ ആകുമ്പോൾ വന്നിരിക്കുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ വന്നിരിക്കും. അയ്യോ, ഇവിടെ ഒരു മരമൊക്കെ ഒടിഞ്ഞ് വീണ് കിടപ്പുണ്ട്. അതൊക്കെ എനിക്കൊന്ന് വെള്ളത്തിൽ നിന്ന് ഒലിച്ചു പോകാൻ തോന്നി. ഇവിടെ ഇങ്ങനെ കിടക്കുമായിരുന്നത് കേട്ടോ, അതെല്ലാം ഒലിച്ചു പോയി. ഇവിടെ ഇങ്ങനെ ഒരു മരം കിടപ്പുണ്ടായിരുന്നു, അതെല്ലാം ഒലിച്ചു പോയി. എന്നാലും കുറച്ച് കരയിൽ നിന്ന് കുറച്ച് വെള്ളം കുറച്ചുകൂടെ ഉണ്ട് കേട്ടോ ഇറങ്ങിപ്പോയിട്ട്. അപ്പുറ സൈഡൊക്കെ ഫുള്ള് വെള്ളമായിരുന്നു. അപ്പുറ സൈഡ് ആ ഗ്രൗണ്ട് ഫുള്ള് വെള്ളമായിരുന്നു. അതുപോലെ തന്നെ അവിടെ കുറച്ച് പശുക്കളൊക്കെ ഉണ്ടായിരുന്നു. അന്ന് അവർ ആ വീഡിയോയിൽ, ഞാൻ ഇട്ട വീഡിയോയിലുണ്ടായിരുന്നത്. അതിനെ കൊണ്ടുപോയിട്ട് പിന്നെ തിരിച്ച് കൊണ്ടുവന്നില്ല തോന്നുന്നു. അവിടെ പശുക്കളെ ഒന്നും കാണുന്നില്ല. ഗ്രൗണ്ട് ഫുള്ള് വെള്ളം താഴോട്ട് വലിഞ്ഞിട്ടുണ്ട്. ഇവിടെ കുറേ കിളികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഭയങ്കര രസമാണ് കേട്ടോ ഇവിടെ സമ്മർ ടൈമിൽ വന്നിരിക്കാനായിട്ട് അടിപൊളി രസമാണ് കേട്ടോ. ഇവിടെ കുറച്ച് ആഴമുള്ളതാണ്. ഞാനെന്ത് ചെയ്യുക, ഇവിടെയാണ് മറ്റേ കയാക്കിംഗ് ഒക്കെ ചെയ്യുന്നത്. മിസ് ചെയ്യുന്നു അതൊക്കെ. ഞാൻ ഇവിടെ ഇഷ്ടംപോലെ മീനുണ്ടേ. അതൊരു വട്ടം ഞാൻ എൻ്റെ ഗോപ്രോ എടുത്തിട്ട് വെള്ളത്തിൽ അണ്ടർ വാട്ടറിൽ ഞാൻ ഒരു വട്ടം അത് വീഡിയോ എടുത്ത സമയത്ത് ഞാൻ അതിനകത്ത് ഇഷ്ടംപോലെ മീനുണ്ടായിരുന്നു ഇതിനകത്ത് കേട്ടോ. വലിയ വലിയ മീൻ. കാരണം ഈ ഏരിയയിൽ ഇവിടെ റെസിഡൻസ് ഏരിയ ആയതുകൊണ്ട്, ഈ സൈഡ് അവിടെ നിന്ന് ഇങ്ങോട്ട് റെസിഡൻസ് ഏരിയ ആയതുകൊണ്ട് നമുക്ക് ഫിഷിങ് അലൗഡ് അല്ല ഇവിടെ ഈ ഏരിയയ്ക്ക്. ആ പാലത്തിന് അപ്പുറത്തോട്ടൊക്കെ ആൾക്കാർ ഇരുന്ന് ഫിഷ് ചെയ്യുന്നത്, അവിടെ ആ സൈഡിലൊക്കെ ഇരുന്ന് ഫിഷ് ചെയ്യുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. എനിവേ, വെള്ളമൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ കുറേ ചെളിയുണ്ട് കേട്ടോ. ചെളി പിന്നെ നമ്മൾ അതിനകത്തോട്ട് ഇറങ്ങി നടക്കേണ്ട കാര്യമില്ല. റോഡിൽ കൂടെ നടന്നു കഴിഞ്ഞാൽ ചെളിയില്ലാണ്ടൊക്കെ പോവാം. ഇവിടെ 2 അരയണ്ണയൊക്കെ ഉണ്ടായിരുന്നു. അവന്മാരെ കാണുന്നില്ല. അവന്മാരൊക്കെ ഇവിടെ പോയോ എന്തോ. കുറേ ഉണ്ടായിരുന്നു, അവന്മാരാരെയും കാണുന്നില്ല. അതിന് പകരം പുതിയ കുറേ ആൾക്കാർ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ഇവിടെ എപ്പോഴും ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ ബേഡ്സിനെല്ലാം ഉണ്ടല്ലോ, ഇങ്ങനെ അരയണ്ണത്തിനും നമ്മൾ ഈ ഡക്ക് ഇതാണ്ട് പിന്നെ ഇതണക്കുള്ളാണ്ട് ആ ഒരു കറുത്ത ഒരു ഇതൊക്കെ ഇരിക്കുന്നുണ്ട്. അതിന് പേരൊന്നും അറിയത്തില്ല. പിന്നെ കുറേ മൻഡാരിയൻ ഡക്കുകളുണ്ട്. അവർ ആ 2 കാക്ക, അവർക്കങ്ങനെ ബ്രെഡും കാര്യങ്ങളൊക്കെ കൊടുക്കും കേട്ടോ. ഇവന്മാരെ കാണാൻ നല്ല രസമല്ലേ, നോക്കി ഇങ്ങനെ വരിക്കിരിക്കുന്നത് രസമല്ലേ. ഇവന്മാരെല്ലാം വെള്ളത്തിലോട്ട് ചവിട്ടി വിടാം. ഓടിക്കോ, വരിയായിട്ടെല്ലാവരും വയ്ക്കോ. എല്ലാവരെയും വെള്ളത്തിലോട്ട് ഓടിച്ചു വിട്ടിട്ടുണ്ട്. നമ്മൾ അരയണ്ണങ്ങളെയൊന്നും കാണുന്നില്ല. അവരൊക്കെ എവിടെ പോയോ എന്തോ, കാണുന്നതേ ഇല്ല. ഇവിടെ എല്ലാം ഫുള്ള് ചെളിയാ കേട്ടോ. അയ്യോ, എൻ്റെ ഷൂ മൊത്തം അഴുക്കാവുമല്ലോ. ഇവിടെ എല്ലാം നല്ല ചെളിയാ. ഈ ചെയറെല്ലാം വെള്ളത്തിലായിരുന്നു. ചെയറെല്ലാം വെള്ളത്തിലാണെങ്കിൽ ഒന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. വേറെ സംഭവങ്ങളൊന്നും കുഴപ്പമൊന്നുമില്ല, സ്ട്രോങ് തന്നെ. അപ്പം ഇതൊക്കെയാണ് നമ്മളെ ആഫ്റ്റർ
ഫ്ലഡിൻ്റെ എഫക്റ്റ് ഇവിടെ ഉള്ളത്. അല്ല വേറെ പ്രശ്നങ്ങളും സീനുകളും കാര്യങ്ങളും ഒന്നുമില്ല. ഈ വീട്ടിലേക്ക് കുറച്ച് വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. ഈ വീടിൻ്റെ കുറച്ച് ഭാഗത്തൊക്കെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. ഞാൻ അന്നാണ്ട് ഇവിടെ വെള്ളം ഉണ്ടായിരുന്നേ. ഏകദേശം ഇവിടെ വെള്ളം ഉണ്ടായിരുന്നു. ഞാൻ ഈ നിൽക്കുന്ന ഈ ഭാഗം വരെ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഭാഗം വരെ വെള്ളം ഉണ്ടായിരുന്നു. ഞാൻ അപ്പർ സൈഡിലോട്ട് പോകാമെന്ന് വിചാരിച്ചാൽ പശുക്കളൊക്കെ ഉണ്ടെങ്കിൽ, പക്ഷേ അവിടെ പശുക്കളൊന്നും ഇല്ല, അതുകൊണ്ട് പോകുന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പം ഞാൻ തിരിച്ച് ഒന്ന് കറങ്ങി ചുറ്റി നടന്നിട്ട് ഞാൻ തിരിച്ച് വീട്ടിലോട്ട് പോകുന്നു. അപ്പോൾ ഇതൊക്കെ ഉള്ളൂ ഫ്ലഡിൻ്റെ ഒരു ആഫ്റ്റർ ഇഫക്റ്റ്. വേറെ കാര്യങ്ങളും കുഴപ്പങ്ങളൊന്നുമില്ല. എല്ലാവർക്കും ബൈ. ഇത് കൊച്ചു വീഡിയോ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ ബൈ.